ഫിലിം ഗാരേജിലേക്ക് ഇവർക്കും സ്വാഗതം. ടി വാസുദേവൻ നായരുടെ മനോരഥങ്ങൾ സീരീസ് ഇന്ന് സി5 OTT റിലീസ് ചെയ്തിരിക്കുകയാണല്ലോ. വൻ താരനിര ഭാഗമായ ലാലേട്ടൻ്റെ എപ്പിസോഡാണ് ഈ സീരീസിലെ ആദ്യത്തെ എപ്പിസോഡ്. ഓളവും തീരവും പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓളവും തീരവും എന്ന എപ്പിസോഡിന്റെ ആദ്യ പ്രതികരണങ്ങളെല്ലാം തന്നെ ഇപ്പോഴത്തെ പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ഒരു ഘട്ടത്തിൽ പലരും കരുതിയിരുന്നത് പോലെ ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറില്ല എന്ന ഒരു ഉറപ്പാണ് പ്രിയദർശനും ലാലേട്ടനും ഓളവും തീരവും എന്ന സെഗ്മെന്റിലൂടെ പ്രേക്ഷകർക്ക് നൽകുന്നത്. മനോരഥങ്ങളിലെ ഓളവും തീരവും എപ്പിസോഡിന് പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എപ്പിസോഡിലെ ഏറ്റവും വലിയ പോസിറ്റീവ് ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടന്റെ പ്രകടനം, ഒപ്പം തന്നെ ക്ലൈമാക്സിലെല്ലാം തന്നെ ഇമോഷണൽ രംഗങ്ങളെല്ലാം തന്നെ വളരെ മികച്ചു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ 70കളിലെ കഥ വീണ്ടും റീമേക്ക് ചെയ്തെത്തുമ്പോൾ ഒരു തരത്തിലും ഒറിജിനലിന് കളങ്കം വന്നിട്ടില്ലാത്ത ഒരു സെഗ്മെന്റ് കൂടിയായിട്ട് ഓളവും തീരവും എന്ന ലാലേട്ടൻ എപ്പിസോഡ് മാറിയിരിക്കുകയാണ്. 58 മിനിറ്റാണ് എപ്പിസോഡിന് ദൈർഘ്യം. അതിൽ തുടക്കത്തിൽ കമലഹാസന്റെ ഈ സീരീസിന്റെ ആമുഖമെല്ലാം തന്നെ വരുന്നുണ്ട്. ചിത്ര ആലപിച്ച ഗാനമെല്ലാം തന്നെ എപ്പിസോഡിൽ കാണാം. ലാലേട്ടൻ, ദുർഗാകൃഷ്ണ, ഹരീഷ് പേരടി, സുരഭി, മാമുക്കോയ തുടങ്ങിയ പ്രധാന റോളുകളിലെത്തുന്നു. അതിൽ ലാലേട്ടൻ മാമുക്കോയ രംഗങ്ങൾക്കും ഒരു നൊസ്റ്റാൾജിക് ഫീൽ എല്ലാം തന്നെ നൽകാനായിട്ട് കഴിഞ്ഞു തുടങ്ങിയ അഭിപ്രായങ്ങളും നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആക്ഷൻ രംഗങ്ങളും റിസ്കി ഷോട്ടെല്ലാം തന്നെ അടങ്ങിയ മനോരഥങ്ങളിലെ ഓളവും തീരവും എപ്പിസോഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൂടിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സന്തോഷ് ശിവൻ ക്യാമറ ചലിപ്പിച്ച സീരീസിൽ പഴയകാല ദൃശ്യഭംഗിയെല്ലാം തന്നെ ഓരോ ഫ്രെയിംസിലും കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ പ്രേക്ഷകർക്ക് കൂടുതൽ ആനന്ദം നൽകുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മരിക്കാറിന് ശേഷം ലാലേട്ടൻ പ്രിയദർശൻ കോംബോ ഒരുമിച്ചപ്പോൾ ഒരു തരത്തിലും ആ കോംബോ നിരാശപ്പെടുത്തിയിട്ടില്ല. ടി സീരീസിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എപ്പിസോഡായിട്ട് ആദ്യ എപ്പിസോഡായിട്ട് വന്ന ഓളവും തീരവും മികച്ചു നിൽക്കുകയാണ്. അപ്പോൾ കാത്തിരിക്കൂ തുടർന്നുള്ള എപ്പിസോഡുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയാനായിട്ട്.